എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ലോറിയൽ പാരീസിൻ്റെ ഒരു ഹെയർ കളറിനെ പറ്റിയാണ്. ഞാൻ ബ്ലാക്ക് കളറാണ് ചൂസ് ചെയ്തത്. കാരണം ഗ്രേ ഹെയർസ് നമ്മൾ നിറയൊക്കെ മാറ്റാൻ വേണ്ടി അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബ്ലാക്ക് കളർ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പല കളേഴ്സും അവൈലബിൾ ആണ്. ഈ ഹെയർ കളറിൽ അമോണിയ പ്രസൻറ്റ് അല്ല, അപ്പം അത് നമ്മുടെ ഹെയറിന് മോശമാണ് അമോണിയ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഒരു എഴുതിയിട്ടുണ്ട് ഫ്രഞ്ച് റോസ് ഓയിലൊക്കെ ഉണ്ടെന്ന്. അതുപോലെ തന്നെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, അലർജി ടെസ്റ്റ് ഉണ്ട്, അലർജി ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഈ ഹെയർ കളറിൽ യൂസ് ചെയ്ത ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇതിനകത്ത് എഴുതി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നോക്കാം, വേണമെങ്കിൽ നെറ്റ് സെർച്ച് ചെയ്ത് അതിനെക്കുറിച്ച് വെരിഫൈ ചെയ്യാം. പിന്നെ ഇതിൻ്റെ പ്രൈസ് 620 ഇതൊക്കെയാണ് ഈ പാക്കേജിൻ്റെ ഉള്ളിലുള്ളത്. ഞാൻ ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ ഡെവലപ്പറാണ്. ഇതൊരു ബോട്ടിലിൻ്റെ ഉള്ളിലാണ് കിട്ടുന്നത്. ഏകദേശം സൊല്യൂഷൻ ഫോമിലാണ് ഉള്ളത്. ഇതിനകത്തേക്കാണ് നമ്മുടെ ആ കളർ ക്രീം ഒഴിക്കേണ്ടത്. നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഈ ഡെവലപ്പർ നമുക്ക് വാങ്ങാൻ പറ്റില്ല പുറത്തുനിന്നൊന്നും. ഇവരുടെ ഈ പാക്കേജിൻ്റെ ഉള്ളിൽ ഹോളായിട്ടാണ് നമുക്ക് കിട്ടുക. പിന്നെ അതിൻ്റെ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു എല്ലാം, മാനുഫാക്ചറിങ് ഡേറ്റും എല്ലാം എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്. ഇതാണ് നമ്മുടെ കളർ ആൻഡ് ക്രീം. അപ്പോൾ ഇത് നമ്മൾ ഡെവലപ്പറിലേക്ക് ഒഴിച്ചാണ് നമ്മുടെ മിക്സ്ചറാണ് നമ്മുടെ തലയിൽ തേക്കുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ പാർട്ട്. ഇതും നമ്മുടെ ഡെവലപ്പറും 1:1 റേഷ്യോയിലാണ് മിക്സ് ചെയ്യേണ്ടത്. ഈ ട്യൂബും നമ്മുടെ ഡെവലപ്പർ സൊല്യൂഷനും 1:1 റേഷ്യോയിലാണ് ഓൾറെഡി ഉള്ളത്. നമ്മൾ ഹെയർ കളർ ചെയ്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്യും. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഷാമ്പു അവർ തന്നിട്ടുണ്ട്. ചെറിയ ട്യൂബാണെങ്കിലും നമുക്ക് മൾട്ടിപ്പിൾ യൂസിന് പറ്റുന്ന ടൈപ്പ് ഒരു ഷാമ്പു ആണ്. നല്ല സ്മെല്ലും നല്ലൊരു ഫ്ലൂയിഡൊക്കെ ആയിട്ടുള്ളൊരു ഷാമ്പു ആണ്. അതുപോലെ തന്നെ അവർ നമുക്ക് കണ്ടീഷണറും തന്നിട്ടുണ്ട്. കണ്ടീഷണർ ഷാമ്പുവിനെക്കാട്ടും അത്യാവശ്യം വലിപ്പമുണ്ട്. നമുക്ക് നല്ലൊരു ജെൽ ടൈപ്പ് നല്ലൊരു സ്മെല്ലൊക്കെ ഉള്ള നല്ലൊരു കണ്ടീഷണറാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ തുറന്ന് കാണിക്കുമ്പം. ഷാമ്പു നമുക്ക് തുറന്ന് കാണിക്കുമ്പം അങ്ങനെ അധികം കാണത്തില്ല. അതിൻ്റെ കൂടെ തന്നെ ഈ സാധനങ്ങളുടെ കൂടെ തന്നെ അവർ ഇൻസ്ട്രക്ഷൻ ലീഫ്ലെറ്റ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്. അലർജി ടെസ്റ്റും ഇതിനകത്ത് ഇൻഗ്രീഡിയൻസും എല്ലാം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവർ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമായിരിക്കും ഇത് ചെയ്യാൻ. നമുക്ക് 2 രീതിയിൽ നമ്മുടെ ഹെയർ കളർ ചെയ്യാം. ആ 2 രീതി ഇവർ കാണിച്ചിട്ടുണ്ട്. പിക്ചറായിട്ട് തന്നെ കാണിച്ചുകൊണ്ട് നമുക്ക് എളുപ്പം ഇത് ചെയ്യാൻ പറ്റും. ഇന്ത്യയിൽ പല ഭാഷകളിലും ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. മലയാളത്തിലും ഇൻസ്ട്രക്ഷൻസ് അവൈലബിൾ ആണ്. ഇൻസ്ട്രക്ഷൻ ലീഫ്ലെറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 ഗ്ലൗസും കിട്ടിയിട്ടുണ്ട്. ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ അമ്മയുടെ ഹെയറാണ് ഡൈ ചെയ്യുന്നത്. അപ്പം ഇത് ഫുള്ളായിട്ട് നരച്ചിട്ടില്ല. അവിടെ ഇവിടെയൊക്കെയാണ് നരച്ചിട്ടുള്ളത്. ഉള്ളിൽ നന്നായിട്ട് നരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ നരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനിൽ മാത്രമേ ഞാൻ ഡൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഇൻസ്ട്രക്ഷനിലാണെങ്കിൽ അവർ ആ എൻറ്റയർ ഹെയർ കളർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസാണ് തന്നിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്യാൻ എന്താ വേണ്ടതെന്നാണ് ഞാൻ കാണിക്കുന്നത്. എൻറ്റയർ ഹെയർ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഈ ഫുൾ കളറിങ് ക്രീം ആ ഡെവലപ്പർ ബോട്ടിലിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ്ലി നിങ്ങൾ സ്ക്വീസ് ചെയ്തിടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാണ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ നോസിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറിയ കട്ടിങ് ചെയ്തിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഞാൻ കുറച്ചേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അത് പലർക്കുള്ള ഡൗട്ടാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഗ്ലൗസ് മസ്റ്റായിട്ട് വെയർ ചെയ്യണം. കാരണം നിങ്ങളുടെ കയ്യിൽ നന്നായിട്ട് പാട് വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മിക്സ് ചെയ്യാൻ വേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു മെഷറിങ് സ്പൂണും എടുക്കണം. എന്നാലേ കറക്റ്റ് ക്വാണ്ടിറ്റി രണ്ടും നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. രണ്ടും ഈക്വൽ മെഷറിൽ തന്നെ എടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം. അതിനുവേണ്ടി ആ ടോപ്പിൽ തന്നെയുള്ള ആ പോയിൻറ്റഡ് ആയിട്ടുള്ള ഭാഗം വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം. ഇത് ഞാൻ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് കുറച്ച് ഷേക്ക് ഉണ്ടാവും, എന്നോട് ക്ഷമിക്കുക. എന്നാലും മാക്സിമം നല്ല രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂണിൽ
കളറിങ് ക്രീമാണ് ഞാൻ ആദ്യം എടുക്കുന്നത്. അതൊരു കുറച്ചൊരു തിക്ക് ആയിട്ടുള്ള ഫോമാറ്റാണ്. എന്നാൽ നമുക്കൊന്ന് ജസ്റ്റ് കറക്റ്റ് അളവിൽ തന്നെ എടുക്കാൻ ശ്രമിക്കാം. ഈ ഒരു ഭാഗം നമുക്ക് മനസ്സിലാവല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂൺ ഞാൻ ഫുൾ എടുത്തിട്ടില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പിന്നെയും നമുക്ക് എടുക്കാം. ഒരു ഏകദേശം ഒരു ക്രീം കളറാണ്. പിന്നെ ഡെവലപ്പർ യൂസ് ചെയ്യുന്നത് നമുക്ക് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ഏകദേശം അതേ ക്വാണ്ടിറ്റി തന്നെ എടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു ബ്രഷ് യൂസ് ചെയ്യണം. ബ്രഷ് യൂസ് ചെയ്താൽ നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ആ ട്യൂബിനെക്കാട്ടും നല്ലത്. ഇവിടെ നമ്മൾ ഡെവലപ്പർ ബോട്ടിൽ യൂസ് ചെയ്യത്തുകൊണ്ട് നമ്മൾ എന്തായാലും കൈ കൊണ്ടോ അല്ലെങ്കിൽ കൈന്ന് വെച്ചാൽ ഗ്ലൗസ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ബ്രഷ് യൂസ് ചെയ്തിട്ടോ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിന് മുമ്പായിട്ടൊരു ചെറിയ ബ്രഷ് എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ട പോർഷൻ നന്നായിട്ട് മുടി നന്നായിട്ട് ചീക്കിയ ശേഷം മാത്രമേ നമ്മൾ ഡൈ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഡീറ്റാങ്കിൾ ചെയ്യണം നമ്മൾ എന്തായിട്ടും. അപ്പോൾ നമ്മൾക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ ആദ്യം വകച്ചിലെടുത്തിട്ട് നടുവേയുള്ള പോർഷനാണ് അപ്ലൈ ചെയ്ത് ഡൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം, സൂമിൻഡായിട്ടാണ് എടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അധികം നെറ്റിയിൽ ആകാൻ പാടില്ല. നെറ്റിയിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷാമ്പൂ ഇട്ട് കഴുകിയാലും പോകാൻ നല്ല പാടാണ്. അപ്പോൾ സ്കിന്നിൽ അധികം ആകാതെ ശ്രദ്ധിക്കണം. നെറ്റിയിൽ ചെറിയ ചെറിയ മുടിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പാടായിരിക്കും. നമുക്ക് ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് ലീവ് ചെയ്താലും കുഴപ്പമില്ല. നമ്മുടെ മെയിൻ പോർഷൻ കവർ ചെയ്താൽ മതി. അപ്പോൾ ഒരു 20 മിനിറ്റിന് ശേഷം ഷാമ്പൂ ആൻഡ് കണ്ടീഷണർ യൂസ് ചെയ്ത് നമ്മുടെ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഹെയർ ആണ്. നാച്ചുറൽ ബ്ലാക്ക് ഹെയർ ആണ്. നമുക്ക് അതുപോലെ തോന്നി. ഇവിടെയൊക്കെ നല്ല നിരയുണ്ടായിരുന്നു. നമുക്ക് ഡൈ തേച്ചായിട്ട് തോന്നേയില്ല. റൂട്ട്സിലൊന്നും ഡൈ തേച്ച പോലെ തോന്നേയില്ല. നെറ്റിയിലും അതുപോലെ അധികം ഒന്നുമില്ല. കാരണം ഞാൻ നെറ്റിയിൽ അധികം അപ്ലൈ ചെയ്തിട്ടില്ലായിരുന്നു. ഹെയർ ഇപ്പോൾ നമുക്ക് തിരിയുന്നുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റാണ്. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അത്